നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കാടിനുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അത്ര ചെറുതൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വലിയ വെള്ളച്ചാട്ടമാണ്. മറയൂർ ചിന്നാർ റൂട്ട് സഞ്ചരിച്ചിട്ടുള്ള മിക്കവരും ഈ ഒരു വെള്ളച്ചാട്ടം ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പോകുന്ന വഴി തന്നെ ആലമ്പട്ടി ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്താൻ പറ്റും. ഒരാൾക്ക് 300 രൂപയാണ് കേട്ടോ ടിക്കറ്റ് പ്രൈസ്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 2 മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. അതിനുള്ളിൽ നമുക്ക് എപ്പോൾ വന്നാലും നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റും. നമ്മുടെ കൂടെ 2 ഗൈഡുമാരുണ്ടാവും. ഓരോ ഗ്രൂപ്പിനും 2 ഗൈഡ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഗൈഡ് ഫ്രണ്ടിൽ നടക്കും, രണ്ടാമത്തെ ഗൈഡ് ഏറ്റവും ബാക്കിലായിട്ട് നടക്കും. അപ്പോൾ നമ്മുടെ ട്രെക്കിംഗ് അങ്ങനെ തുടങ്ങിയേക്കാണ്. നമ്മുടെ ഈ ഒരു ഗ്യാങ്ങിൽ 9 പേരാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ മാത്രമാണ് മലയാളികളായിട്ടുള്ളത്, ബാക്കിയുള്ളതൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ബാക്കിലാണ് ഈ ഒരു ട്രെക്കിങ് തുടങ്ങിയപ്പോൾ നടക്കണത്. നമ്മുടെ ഗൈഡ് ഏറ്റവും ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ആളിങ്ങനെ പതുക്കെ നടന്ന് ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം ഞങ്ങൾ ഭയങ്കര സ്പീഡിൽ പോയിട്ട് ഗൈഡിൻ്റെ ഒപ്പം എത്തി. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഏറ്റവും ബാക്കിലായിട്ടോ. നമ്മളിങ്ങനെ വളരെ പതുക്കെ നടന്നാലും പ്രശ്നമൊന്നുമില്ല, കാരണം ഏറ്റവും ബാക്കിൽ വരുന്ന ഗൈഡ് വളരെ പുറകിൽ നടക്കുള്ളൂ. നമ്മളെല്ലാവരെയും ഒരുമിച്ച് ആണ് അവിടെ ആ വെള്ളച്ചാട്ടത്തിൽ എത്തുള്ളൂ. കാരണം എല്ലാവർക്കും ഒരേ ഇതിൽ സ്പീഡിൽ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണേ. എന്തായാലും നമുക്ക് ഈ കാടൊക്കെ നടന്ന് പരിചയമുള്ളതുകൊണ്ട് നമ്മൾ ഏറ്റവും ഫ്രണ്ടിലായി. നമ്മൾ തുടങ്ങിയപ്പോൾ ഏറ്റവും ബാക്കിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും ഫ്രണ്ടിലായി. നമുക്ക് ഇതുപോലത്തെ ഒരു 3 റിവർ ക്രോസിംഗ് ഉണ്ട് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ അവരിങ്ങനെ ചെറിയ രീതിയിൽ പാലം പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്, വെള്ളമൊക്കെ വരുന്ന സമയത്ത് നടന്നു പോകാൻ ബുദ്ധിമുട്ടാണെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ ട്രെക്കിങ്ങിന് വരുമ്പോൾ ഇത്ര ആൾ വേണം അങ്ങനെയൊന്നും നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഒരാളായിട്ട് വന്നാൽ പോലും നമ്മുടെ കൂടെ ഗൈഡ് വരും. നമ്മുടെ ഈ കൂടെ വരുന്ന ഗൈഡുമാരെല്ലാം ഇവിടെ തന്നെ താമസിക്കുന്ന ട്രൈബൽ ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരോട് പോകുമ്പോൾ ഭയങ്കര സേഫായിട്ട് പോയിട്ട് വരാം. ഇവർക്ക് ഈ കാടൊക്കെ നല്ല പരിചയം ഉണ്ടാവുമല്ലോ. ഞങ്ങളാണെങ്കിൽ പോണ വഴി മൊത്തം ഈ ഒരു ഗൈഡിന് തലയ്ക്ക് സൗകര്യം കൊടുത്തിട്ടില്ല, ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. കാരണം നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം നമ്മളൊട്ടും പാഴാക്കി കളയരുത്. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചു. കാരണം ഇവർ ഈ കാടിനുള്ളിൽ താമസിക്കുമ്പോൾ ഇവരെങ്ങനെയാണ് പുറത്തേക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുക, അല്ലെങ്കിൽ ഇവരെ സ്കൂളിൽ പോകാറുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. ഇവരുടെ ഭക്ഷണ രീതി എങ്ങനെയാണ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാൻ പറ്റി. അപ്പം എല്ലാം നോർമലൊക്കെ നമ്മളെപ്പോലൊക്കെ തന്നെ. പിന്നെ ഇവർ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് വേറെ സ്കൂളുകളുണ്ട് മറയൂർ. അപ്പോൾ അവിടെ പോയി നിന്ന് താമസിച്ചിട്ട് അവിടെ നിന്നാണ് പഠിക്കുക. അപ്പോൾ പഠിക്കണമെന്ന് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ പഠിച്ചു പോകും. അല്ലാത്തവരൊക്കെ ഇങ്ങനെ തിരിച്ചു വന്നിട്ട് ഇവിടെ കൃഷിപ്പണിയും അങ്ങനെ മറ്റു പല പണികളൊക്കെ ചെയ്ത് ജീവിക്കും. അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നല്ല ഒരു രസമുണ്ട്. പിന്നെ ഇവിടെ ധാരാളം മൃഗങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. പക്ഷേ ഈ ഒരു ട്രെക്കിങ്ങിൽ അധികം മൃഗങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. ഞാൻ കണ്ടത് ആകെ ഒരു കാട്ടുകോഴീനെ മാത്രമാണ്. അപ്പോൾ അതാണെങ്കിൽ പറന്നു പോയി ഞങ്ങളെ കണ്ടപ്പോൾ. പിന്നെ അതുകൊണ്ട് എനിക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളാണ് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ഫസ്റ്റ് എത്താൻ പോണത്. നമുക്കങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ഫസ്റ്റ് വ്യൂ കിട്ടിയേക്കാം കേട്ടോ. ഏകദേശം ഒരു 3.5 കിലോമീറ്റർ കാടിനുള്ളിൽ കൂടെ നടന്ന് വേണം നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ 1 അവർ അങ്ങോട്ട് നടക്കാനുണ്ടാവും. പിന്നെ നമുക്ക് 1 അവർ അവിടെ സ്പെൻഡ് ചെയ്യാൻ തരും. പിന്നെ നമുക്ക് തിരിച്ചു പോകാനുള്ള ടൈമാണ് കേട്ടോ അവിടെ. നമ്മളങ്ങനെ അടുത്ത വാട്ടർ ക്രോസിങ്ങും എത്തി. അപ്പോൾ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്രോസ് ചെയ്ത് പോകാനായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മഴക്കാലത്തൊക്കെ ഇവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്പേസൊക്കെ ഉണ്ട്. പിന്നെ ഈ പോണ വഴിയിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് പുഴയിൽ ഇറങ്ങരുതെന്ന് കേട്ടോ. അപ്പോൾ അത്ര ഡേഞ്ചറാണ് ഈ ഒരു പുഴ. നമ്മളങ്ങനെ നടന്ന് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയേക്കാണ്. എനിക്ക് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നടന്നു വന്ന ക്ഷീണമൊന്നും അല്ലെങ്കിലേ എനിക്കിങ്ങനെ ട്രെക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല. പക്ഷെ ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ട്രെക്കിങ് പോയി ശീലമില്ലാത്തവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ടയേർഡാവും. കാരണം അതുപോലെ നടക്കാനുണ്ട്. ചില ഭാഗത്തൊക്കെ നല്ല കയറ്റവും ഇറക്കവും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു റിസ്ക് എടുത്തിട്ടാലും നമ്മൾ അവസാനം ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയേക്കാണ്. നമുക്കിനി ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോയി ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാം. പക്ഷെ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് സമ്മതിക്കില്ല. ആദ്യമൊക്കെ ഇതിന് അപ്പുറത്തേക്കൊക്കെ പോയിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഇവിടുത്തെ ഗൈഡ് സമ്മതിക്കില്ല. ഭയങ്കര കർശനമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കാണ്. ഇങ്ങനെ ചില സൈഡിൽ കയറൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അപ്പുറത്തേക്ക് കിടക്കാൻ പാടില്ല. എപ്പോഴാണ് വെള്ളം കൂടാമെന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പറയൊക്കെ നിന്ന് കാണാം. ഇവിടെ വേണമെങ്കിൽ സ്റ്റേ ഉണ്ട് കേട്ടോ. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ധാരാളം മൃഗങ്ങളെ കാണാനുള്ള ഒരു ചാൻസും ഇവിടെ ഉണ്ട്. നല്ല ആനിമൽ സൈറ്റിംഗ് ഉള്ള ഒരു സ്പോട്ട് കൂടിയാണ് കേട്ടോ ഈ ഒരു തൂവാനം വാട്ടർഫോൾസിൻ്റെ ഈ ഏരിയ ഒക്കെ. പക്ഷെ നമ്മൾ വന്നപ്പോൾ കണ്ടില്ല എന്നുള്ളൂ, നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ ഒത്തിരി ആളുകൾ ഇവിടെ വന്നിട്ട് ധാരാളം മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്. ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് വരെ പോകാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഇത്രയും ദൂരം നിന്നിട്ടാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ വെള്ളം അത്യാവശ്യം കുറവായിരുന്നിട്ട് പോലും ഇത്രയും ഡിസ്റ്റൻസിലായിട്ടോ കാണാൻ പറ്റുള്ളൂ. അപ്പം മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്രയും കൂടെ അടുത്ത് പോകാൻ പറ്റില്ലായിരിക്കും. പക്ഷെ മഴക്കാലത്തും ഇവിടെ ട്രെക്കിംഗ് ഉണ്ട്. അപ്പോൾ ഏത് ടൈമിൽ വേണമെങ്കിലും വരാം. പക്ഷേ ഇത്രയും കൂടെ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് പറ്റില്ല. അപ്പോൾ വാട്ടർഫോളൊക്കെ ഇത്തിരി ദൂരെ നിന്ന് കാണേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റേ. നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ 3500 രൂപയാണ് ഇവിടെ ഒരാൾക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ. വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് മുകളിൽ തന്നെയായിട്ടാണ് ഈ ഒരു സ്റ്റേ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ നിർത്താണ്. ശരിക്കും ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു ഇന്നത്തെ. കാരണം വേറെ ഒന്നല്ല, ഇന്നത്തെ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മാത്രമായിട്ടാണ് വന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.